ഹായ് അസ്സലാമു അലൈക്കും. ഇന്നത്തേത് ഒരു മോർണിംഗ് വ്ളോഗാണ്. ഇതിലൊരു ഈസി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. തലേ ദിവസം അരച്ച് വെക്കാതെ ഉണ്ടാക്കുന്ന ഒരു വെള്ളപ്പവും പിന്നെ 3 ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തിട്ടുള്ള ഒരു മുട്ടക്കറീൻ്റെ റെസിപ്പിയും. പിന്നെ ഇതിൽ നിങ്ങളെപ്പോഴും കമൻസിൽ ചോദിക്കലുണ്ട് ഹിജാബ് സ്റ്റൈൽ, അതും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വെള്ളപ്പം ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഇതാ നമ്മൾ ഗോതമ്പ് പൊടിയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. 2 കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ റവ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, 2 ടീസ്പൂൺ പഞ്ചസാര, പിന്നെ 1/4 കപ്പ് ചോറ്, വേവിച്ചെടുത്ത ചോറ്, എന്നിട്ട് 2 കപ്പ് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഇതിലേക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക, 1/2 ടീസ്പൂൺ. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഫസ്റ്റ് കട്ടയൊന്നുമില്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ നമ്മളെ ബാറ്റർ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ബൗളിലേക്ക് മാറ്റുകയാണ്. അപ്പം അത്യാവശ്യം കട്ടിയുണ്ട് ഇത്. ഇനി ഒന്ന് ലൂസാക്കാൻ വേണ്ടിയിട്ട് 1/2 കപ്പ് ചെറിയ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ചായിട്ടാണ് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മളെ ബാറ്ററൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി മതി. ഇനി ഇത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ആ ഒരു ടൈം കൊണ്ട് തന്നെ നമുക്ക് ഇതിലേക്കുള്ള കറി റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഒന്ന് മൂടിയിട്ട് മാറ്റി വെക്കുകയാണ്. മുട്ടക്കറിയാണ് നമ്മൾ ഇതിലേക്ക് ഉണ്ടാക്കുന്നത്. എഗ് മുളകായി എന്നാണ് കേട്ടോ നമ്മൾ ഈ കറിക്ക് പറയൽ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ മുട്ട പുഴുങ്ങിയെടുക്കുകയാണ് കുക്കറിൽ വെച്ചിട്ട്. അപ്പോൾ അതവിടെ റെഡിയാകുമ്പോഴേക്ക് നമുക്ക് ഇതിലേക്കുള്ള ഒരു ഗ്രേവി റെഡിയാക്കണം. അതിനായിട്ട് നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയാണ്. അപ്പം ഞാൻ വേഗം തന്നെ വെളുത്തുള്ളീൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയുകയാണ്. എന്നിട്ട് ചെറിയ പീസാക്കി നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഈ വെളുത്തുള്ളിയൊക്കെ രാവിലെ തൊലി കളയാൻ നിൽക്കുന്നത് ഭയങ്കര മടിയുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ തലേന്ന് തന്നെ ചെയ്യുകയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഈസിയാണ്. ഇത്രയും വെളുത്തുള്ളിയാണ് നമുക്ക് ആവശ്യം. ഇനി ഒരു പാൻ എടുക്കുക, അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. വെളിച്ചെണ്ണേനെക്കാട്ടിയും ഇതാണ് ഈ കറിയിലേക്ക് ടേസ്റ്റ് വരുന്നത്. ഓയിൽ ചൂടാവുമ്പോൾ നമ്മൾ വെളുത്തുള്ളി കട്ട് ചെയ്തത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ചായി നല്ലൊരു സ്മെല്ല് വരുമ്പോൾ ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഇപ്പോൾ ഞാൻ 6 നല്ല പഴുത്ത തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. 2 or 3 ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്യുക. ഇതിൽ നമ്മൾ വേറെ പൗഡേഴ്സ് ഒന്നും ചേർക്കണില്ല, വെറും ഈ ഒരു 3 ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതേ സെയിം തന്നെ നമുക്ക് ചിക്കൻ വെച്ചിട്ടും ചെയ്യാം. അത് ഞാൻ പണ്ട് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ വെച്ചിട്ട് ചെയ്താലും നല്ല ടേസ്റ്റാണ് ഈ തക്കാളിയിലേക്ക്. അപ്പോൾ തന്നെ ചിക്കൻ ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് ഉടഞ്ഞു വരണം. ഇതിൽ ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കുറച്ച് നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ട് ഇരിക്കാനാണ് എനിക്കിഷ്ടം. പിന്നെ വെള്ളം തക്കാളിയിൽ നിന്ന് തീരെ വരുന്നില്ലെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ അത്യാവശ്യമുള്ളത് തക്കാളിയിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി കറിവേപ്പിൻ്റെ ഇലയും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് കുറച്ച് ടൈം ഒന്ന് മൂടി വെച്ച് വേവിക്കുക. അങ്ങനെ ഇതാ മുട്ട പുഴുങ്ങിയതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കുക. അപ്പോൾ
അപ്പോഴേക്കും ഇതാ നമ്മളെ കറിയൊക്കെ നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി മുട്ട ചേർത്ത് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുക, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. അങ്ങനെ കറിയൊക്കെ റെഡിയായതിനു ശേഷം നമ്മളിതാ വെള്ളപ്പം ചുട്ടെടുക്കാനായിട്ട് പോവുകയാണ്. നമ്മളെ വെള്ളപ്പം മാവുത ബബിൾസൊക്കെ വന്ന് ചെറുതായിട്ടൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് അപ്പച്ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാ വെള്ളപ്പം ഉണ്ടാക്കുന്ന പോലെ തന്നെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. ഇതാ നമ്മളെ വെള്ളപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ബാക്കി എല്ലാതും ചുട്ടെടുക്കുകയാണ്. ഇനി ഇത് സെർവ് ചെയ്യാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ സെർവ് ചെയ്യാണ്. അങ്ങനെ ഇതാ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഈ ഒരു കോമ്പിനേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടാ. ഈ വെള്ളപ്പവും മുട്ടക്കറിയും നല്ല ടേസ്റ്റാണ്. നമ്മളെ സാധാ വെള്ളപ്പത്തിൻ്റെ കൂടെയും നല്ല ടേസ്റ്റാണ് കേട്ടോ. ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ ഈ കറി. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് എപ്പോഴും ഈസി ആവുക എന്നുള്ളതാണല്ലോ നമുക്ക് ആവശ്യം. അതായത് ഏറ്റവും മടിയുള്ള കാര്യമാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കഴിയുമ്പോൾ ഭയങ്കര ആശ്വാസമാണ്. ഇന്ന് കുട്ടികൾക്കൊക്കെ ലീവാണ് കേട്ടോ. ശിവരാത്രിൻ്റെ ഹോളിഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം കഴിഞ്ഞിട്ടാണ് കെൻസും കൈഫൊക്കെ എണീറ്റത്. കെൻസിന് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ്. ആൾക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും കറി പറ്റൂല, എന്നാലും ഈ ഒരു കറി ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കൈഫിന് ഇതാ എന്ത് കറി ഉണ്ടാക്കിയാലും ആൾ പഞ്ചസാര കൂട്ടിയിട്ടേ കഴിക്കുള്ളൂ. പഞ്ചസാര അല്ലെങ്കിൽ തേങ്ങാപ്പാൽ. അപ്പോൾ ഇന്ന് പഞ്ചസാര മതി എന്ന് പറഞ്ഞിട്ട് അത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇന്ന് നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാനായിട്ട് റെഡി ആവാൻ പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതൊന്ന് കാണിച്ചു തരാം. ഇത് കുറച്ച് ഗിഫ്റ്റ് വന്നതാണ് കേട്ടോ. നമുക്ക് ഫാഷൻ വേൾഡ് എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് സെൻഡ് ചെയ്ത് തന്നതാണ് ഈ ബ്ലാക്ക് ചുരിദാർ. പിന്നെ അമേലി ഹിജാബ്സ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് സെൻഡ് ചെയ്ത് തന്നതാണ് ഈ 2 ഹിജാബ്സും പിന്നെ ഈ ഒരു മാഗ്നറ്റിക് പിന്നും. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമ്മളിപ്പോൾ റെഡി ആവാനായിട്ട് പോവുകയാണ്. അതിനിടയിൽ ഇവിടെ ഇതാ കുട്ടികൾ അവരുടെ വർക്കൊക്കെ ചെയ്യുന്ന തിരക്കിലാണ്, കെൻസും കൈഫൊക്കെ. ഇത് സിസ്റ്റർ വീട്ടിലുണ്ടായ ചാമ്പക്കയാണ് കേട്ടോ. നല്ല പച്ച കളർ ചാമ്പക്കയാണ്. അപ്പോൾ ഇത് കുട്ടികൾക്കൊക്കെ ഒന്ന് കഴിക്കാനായിട്ട് വെച്ചു കൊടുത്തതാണ്. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും റെഡിയായി. ഇതാണ് ഞാൻ നേരത്തെ കാണിച്ചിട്ടുള്ള ഒരു ബ്ലാക്ക് ചുരിദാർ. ഫാഷൻ വേൾഡ് എന്ന് പറഞ്ഞൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് അവർ സെൻഡ് ചെയ്ത് തന്നതാണ് നമുക്ക്. ഇവരുടെ കയ്യിൽ വേറെയും കുറേ കളക്ഷൻസ് ഉണ്ട്. കിഡ്സ് വെയർ ഉണ്ട്, പിന്നെ മോഡസ്റ്റ് വെയർ, അങ്ങനെ കുറേ ടൈപ്പ് ഉണ്ട്. പിന്നെ അബായാസൊക്കെ അവർ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട് ഞാൻ വാട്സപ്പ് ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് കയറി നോക്കാം. അപ്പോൾ കൂടുതൽ കളക്ഷൻസൊക്കെ കാണാം. നിങ്ങൾക്ക് കല്യാണങ്ങൾക്കൊക്കെ ആവശ്യമായിട്ടുള്ള മാച്ചിങ് ഡ്രസ്സസൊക്കെ അവർ ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡാമേജോ പ്രോബ്ലംസോ ഉണ്ടെങ്കിൽ റീഫണ്ടും ഈസി റിട്ടേണൊക്കെ ഉണ്ട്.
ഇതുപോലെയാണ് കേട്ടോ ഞാൻ ഷോൾ ഇടാറുള്ളത്. എപ്പോഴും ഓരോ കമൻസ് കാണലുണ്ട് എങ്ങനെയാണ് ഷോൾ ഇടണമെന്ന് വെച്ചിട്ട്. ഞാൻ ജസ്റ്റ് ചുരിദാറിനാണെങ്കിലും എല്ലാത്തിനും ഇങ്ങനെയാണ് ഷോൾ ഇടാറ്. പിന്നെ ഈ ഷോൾസൊക്കെ അമേലി ഹിജാബ്സ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് അവർ സെൻഡ് ചെയ്ത് തന്നതാണ്. ഷിഫോൺ മെറ്റീരിയലിലാണ് ഈ ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ ഷോൾസൊക്കെ ഇടാറുള്ളത്. പിന്നെ അവരിതിലേക്ക് നമുക്കൊരു മാഗ്നറ്റിക് പിന്ന് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഷിഫോൺ മെറ്റീരിയലാവുമ്പോൾ നമ്മൾ തലയിൽ നിൽക്കാൻ കുറച്ച് പണിയാണല്ലോ. അപ്പോൾ ഈ ഒരു പിന്ന് യൂസ് ചെയ്യുമ്പോൾ നല്ല വൃത്തിയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഇത് വേറൊരു മെറ്റീരിയലിലുള്ള ഷോളാണ്, ഒരു കോട്ടൺ ടൈപ്പൊക്കെ, നല്ലൊരു മസ്റ്റർഡ് കളറാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസൊക്കെ ഇവരുടെ പേജിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുള്ള ഒരു മാഗ്നറ്റിക് പിന്നിൻ്റെ കുറേ ടൈപ്പ് കളേഴ്സിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ പേജ് ചെക്ക് ചെയ്ത് നോക്കാം, എന്നിട്ട് ഓർഡർ ചെയ്യുക. ഓക്കെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ഈ ഒരു ചുരിദാറിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിലുള്ള വാട്സപ്പ് ലിങ്കൊക്കെ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ചെക്ക് ചെയ്ത് നോക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, ബൈ.